കാണുന്നത് ഒരു 4 സ്ട്രോക്ക് ഡീസൽ എഞ്ചിനാണ്. 4 സ്ട്രോക്ക് ഡീസൽ എഞ്ചിനും 4 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിനും തമ്മിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. കാരണം 4 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിൻ ആണെങ്കിൽ അവിടെ സ്പാർക്ക് പ്ലഗ് ആയിരിക്കും വരുന്നത്. എന്നാൽ 4 സ്ട്രോക്ക് ഡീസൽ എഞ്ചിൻ ആയതിനാൽ ഇവിടെ ഡീസൽ ഫ്യൂൽ ഇഞ്ചക്ടർ ആണ് വന്നിരിക്കുന്നത്. അതായത് ഡീസൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിനുള്ള ഒരു ഇഞ്ചക്ടർ ആണ് ഇവിടെ ഡീസൽ എഞ്ചിനിൽ വരുന്നത്. 4 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിനിലേതുപോലെ തന്നെ 4 സ്ട്രോക്കുകളാണ് ഇവിടെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. സക്ഷൻ, കംപ്രഷൻ, പവർ, എക്സോസ്റ്റ് എന്നിങ്ങനെ തന്നെയാണ് ഇവിടെയും ഓരോ സ്ട്രോക്കുകൾക്കും പറയുന്നത്. എഞ്ചിന്റെ പ്രവർത്തനത്തിലേക്ക് കടക്കാം. ആദ്യത്തേത് സക്ഷൻ സ്ട്രോക്ക്. ഇവിടെ ഇൻലെറ്റ് വാൽവ് ഓപ്പൺ കണ്ടീഷനും എക്സോസ്റ്റ് വാൽവ് ക്ലോസ്ഡ് കണ്ടീഷനിലുമായിരിക്കും. ഈ സാഹചര്യത്തിൽ പിസ്റ്റൺ TDCയിൽ നിന്ന് BDCയിലേക്ക് മൂവ് ചെയ്യുകയും ഇതിന്റെ ഫലമായി എയർ ഫിൽട്ടറിൽ നിന്നുള്ള എയർ ഇൻലെറ്റ് മാനിഫോൾഡ് വഴി സിലിണ്ടറിനകത്തേക്ക് വരും. പ്രത്യേകം ശ്രദ്ധിക്കുക, 4 സ്ട്രോക്ക് പെട്രോൾ എഞ്ചിനിൽ എയർ ഫിൽട്ടറിൽ നിന്ന് എയറും ഫ്യൂൽ ടാങ്കിൽ നിന്നുള്ള പെട്രോളും കാർബറേറ്ററിലെത്തി മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇൻലെറ്റ് മാനിഫോൾഡ് വഴി സിലിണ്ടറിലേക്ക് എത്തിയത്. അതായത് എയർ ഫ്യൂൽ മിക്സർ ആണ് സിലിണ്ടറിനകത്തേക്ക് പെട്രോൾ എഞ്ചിനിൽ എത്തുന്നത്. എന്നാൽ ഡീസൽ എഞ്ചിനിൽ എയർ ഫിൽട്ടറിൽ നിന്നുള്ള എയർ മാത്രമാണ് സിലിണ്ടറിനകത്തേക്ക് ഇപ്പോൾ എത്തിയത്. പിസ്റ്റൺ സക്ഷൻ സ്ട്രോക്ക് കഴിയുമ്പോഴത്തേക്കും BDCയിൽ എത്തിയിട്ടുണ്ടാകും. പിസ്റ്റൺ ഒരു സ്ട്രോക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ക്രാങ്ക് ഷാഫ്റ്റ് ഹാഫ് റെവല്യൂഷൻ ആയിരിക്കും ഈ സാഹചര്യത്തിൽ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അടുത്തതായി കംപ്രഷൻ സ്ട്രോക്ക്. കംപ്രഷൻ സ്ട്രോക്കിൽ ഇൻലെറ്റ് വാൽവും എക്സോസ്റ്റ് വാൽവും ക്ലോസ്ഡ് കണ്ടീഷനിലായിരിക്കും. ഈ സാഹചര്യത്തിൽ പിസ്റ്റൺ BDCയിൽ നിന്ന് TDCയിലേക്കാണ് മൂവ് ചെയ്യുന്നത്. ഇതിന്റെ ഫലമായി സിലിണ്ടറിനകത്ത് ഇപ്പോഴുള്ള എയർ കംപ്രസ് ചെയ്യപ്പെടുകയും പിസ്റ്റൺ അതിനെ ക്ലിയറൻസ് വോളിയത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. പിസ്റ്റൺ എയറിനെ കംപ്രസ് ചെയ്ത് ക്ലിയറൻസ് വോളിയത്തിൽ എത്തിച്ചപ്പോൾ അതിന്റെ ടെമ്പറേച്ചർ 440°C വരെ എത്തിച്ചേർന്നിട്ടുണ്ടാകും. ഈ സാഹചര്യത്തിലാണ് ഡീസൽ ഫ്യൂൽ ഇഞ്ചക്ടർ ഈ ഹൈ ടെമ്പറേച്ചറിലുള്ള ഹൈ പ്രഷറിലുള്ള എയറിലേക്ക് ഡീസലിനെ ഇഞ്ചക്ട് ചെയ്യുന്നത്. ഡീസലിന്റെ സെൽഫ് ഇഗ്നീഷൻ ടെമ്പറേച്ചറിനേക്കാൾ കൂടുതലാണ് 440°C. അതിനാൽ ഡീസൽ ഈ ഹൈ ടെമ്പറേച്ചർ ഏരിയയിലേക്ക് വരുമ്പോൾ ഇഗ്നൈറ്റ് ചെയ്യുവാനായി ആരംഭിക്കുന്നു. അടുത്തതായി പവർ സ്ട്രോക്ക്. ഇവിടെ ഇൻലെറ്റ് വാൽവും എക്സോസ്റ്റ് വാൽവും ക്ലോസ്ഡ് കണ്ടീഷനിൽ തന്നെയായിരിക്കും. കംപ്രഷൻ സ്ട്രോക്കിന്റെ അവസാനം ഡീസൽ ഇഞ്ചക്ട് ചെയ്തതിനാൽ അവിടെ ഡീസൽ ഇഗ്നൈറ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഫലമായി ഹൈ പ്രഷർ ഗ്യാസ് ഉണ്ടാവുകയും ആ ഹൈ പ്രഷർ എക്സോസ്റ്റ് ഗ്യാസ് പിസ്റ്റണിനെ TDCയിൽ നിന്നും BDCയിലേക്ക് പവർ സ്ട്രോക്കിൽ മൂവ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഫ്യൂവലിന്റെ പവർ ആണ് പിസ്റ്റണിനെ മൂവ് ചെയ്യിച്ചത്. ആ പവർ പിസ്റ്റൺ ക്രാങ്ക് ഷാഫ്റ്റിന്റെ റൊട്ടേഷനായി കൺവേർട്ട് ചെയ്യുന്നു. പിസ്റ്റൺ TDCയിൽ നിന്ന് BDCയിലേക്ക് എത്തിച്ചേരുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് ഹാഫ് റെവല്യൂഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കും. അടുത്തതായി എക്സോസ്റ്റ് സ്ട്രോക്ക്. കത്തിക്കഴിഞ്ഞ എക്സോസ്റ്റ് ഗ്യാസ് ഇപ്പോൾ പ്രഷർ കുറഞ്ഞ അവസ്ഥയിലായിരിക്കും. ഈ സാഹചര്യത്തിൽ ഇൻലെറ്റ് വാൽവിനെ അടച്ചു നിർത്തിക്കൊണ്ട് എക്സോസ്റ്റ് വാൽവിനെ മാത്രം ഓപ്പൺ ആക്കി പിസ്റ്റൺ BDCയിൽ നിന്നും TDCയിലേക്ക് മൂവ് ചെയ്യുന്നു. ഇതിന്റെ ഫലമായി ഇതിനകത്തുണ്ടായിരുന്ന എക്സോസ്റ്റ് ഗ്യാസ് എക്സോസ്റ്റ് മാനിഫോൾഡ് വഴി സൈലൻസറിലേക്കും പിന്നീട് അറ്റ്മോസ്ഫിയറിലേക്കും എത്തിച്ചേരുന്നു. ഈ എക്സോസ്റ്റ് സ്ട്രോക്കിലും ക്രാങ്ക് ഷാഫ്റ്റ് ഹാഫ് റെവല്യൂഷൻ ആണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, പിസ്റ്റൺ 4 സ്ട്രോക്കുകൾ, അതായത് സക്ഷൻ, കംപ്രഷൻ, പവർ, എക്സോസ്റ്റ് എന്നീ 4 സ്ട്രോക്കുകൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് 2 റെവല്യൂഷൻ ആണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. സക്ഷൻ, കംപ്രഷൻ, പവർ, എക്സോസ്റ്റ് എന്നീ 4 സ്ട്രോക്കുകളും കൂടിച്ചേർന്നുണ്ടാവുന്ന ആ ഒരു പ്രവർത്തനത്തെ ഒരു സൈക്കിൾ എന്നാണ് പറയുന്നത്. അതായത് 4 സ്ട്രോക്കുകൾ എന്ന് പറയുന്നത് ക്രാങ്ക് ഷാഫ്റ്റിന്റെ 2 റെവല്യൂഷനും അതുപോലെ തന്നെ ഒരു സൈക്കിളിനും ഈക്വൽ ആണ്. എക്സോസ്റ്റ് സ്ട്രോക്ക് കഴിഞ്ഞതിന് ശേഷം വീണ്ടും സക്ഷൻ സ്ട്രോക്ക് ആരംഭിക്കുകയും വീണ്ടും അതിനെ കംപ്രസ് ചെയ്യുകയും വീണ്ടും പവർ ഡെവലപ്പ് ചെയ്യുകയും അതിനുശേഷം വീണ്ടും എക്സോസ്റ്റ് സ്ട്രോക്ക് നടക്കുകയും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഓരോ സൈക്കിളുകളും റിപ്പീറ്റ് ചെയ്താണ് ഒരു എഞ്ചിന്റെ പ്രവർത്തനം നടക്കുന്നത്.
അതായത് ക്രാങ്ക് ഷാഫ്റ്റ് നമുക്ക് റൊട്ടേഷൻ ലഭിക്കുന്നത്. ഈ റൊട്ടേഷൻ നമുക്ക് വാഹനത്തെ ചലിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഇതാണ് ഒരു ഡീസൽ എഞ്ചിന്റെ പ്രവർത്തനം.